ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 2013 മോഡല് പോർഷെ കയാനാണ്. അപ്പോൾ ഈ വാഹനത്തിൽ ചെക്ക് എഞ്ചിൻ ലൈറ്റായിട്ടാണ് വാഹനം വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വാഹനത്തിൽ ഫോൾട്ട് കോഡ് വന്നിരിക്കുന്നത്, അതേമാതിരി തന്നെ എന്തിൻ്റെ റിലേറ്റഡ് ആയിട്ടാണ് ഈ ഫോൾട്ട് എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവനായിട്ടും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ വാഹനത്തിലെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് V8 ആണ്. അപ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാറുണ്ട് ഇതിൽ വന്നിരിക്കുന്ന ഫോൾട്ട് കോഡ് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന കസ്റ്റമറുടെ കംപ്ലയിൻറ്റ് ഞാൻ പറഞ്ഞു, ചെക്ക് എഞ്ചിൻ ലൈറ്റും അതേമാതിരി തന്നെ PSM ഫെയിലിയർ. 2-3 ഫോട്ടോ ഞാൻ കാണിച്ചു തരാം. PSM ഫെയിലിയർ, അതേമാതിരി തന്നെ ചെക്ക് എഞ്ചിൻ ലൈറ്റ്, പിന്നെയുള്ളതെന്ന് സ്റ്റാർട്ട് സ്റ്റോപ്പ് മോഡ് ഡീആക്ടിവേറ്റഡ്. അത് എഞ്ചിൻ ലൈറ്റ് വന്നത് കാരണമാണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഫോൾട്ട് കോഡാണ് നിങ്ങൾ ഈ കാണുന്നത് P0308 എന്ന് പറയുന്ന 8ാമത്തെ സിലിണ്ടർ മിസ്ഫയറിംഗ് ആണ്. അപ്പോൾ ആദ്യം ഒരു ഫോൾട്ട് കണ്ടത് ലിഫ്റ്ററിൻ്റെയൊക്കെ ഒരു ഫോൾട്ട് ഉണ്ട്. അപ്പോൾ ഡിലീറ്റ് ചെയ്തതിന് ശേഷം വന്നിരിക്കുന്നതാണ് ഈ V8 എന്ന് പറയുന്ന 8ാമത്തെ സിലിണ്ടറിൽ. അപ്പോൾ 8ാമത്തെ സിലിണ്ടറിൽ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാണ്, ഏതാണ് 8ാമത്തെ സിലിണ്ടർ. അപ്പോൾ ഇതിൻ്റെ കോർണറിലായിട്ട് ഇപ്പോൾ ഞാനിത് അയച്ചു, ഈ കവറും കാര്യങ്ങളൊക്കെ അയച്ചു. അപ്പോൾ ഇതിൻ്റെ വരുന്നതെന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ്. അപ്പോൾ നമ്മുടെ സുധീഷാണ് നമ്മളിതിൻ്റെ പ്ലഗും കോയിലും നമുക്ക് അഴിച്ചെടുക്കണം. ഇതിന് കോമൺ ആയിട്ട് വരുന്ന കംപ്ലയിൻ്റ് എന്ന് പറയുന്നത് ഇഗ്നിഷൻ കോയിൽ തന്നെയാണ്. നമ്മളത് റീപ്ലേസ് ചെയ്യുന്ന മുമ്പായിട്ട് നമുക്ക് ഇതിൻ്റെ കംപ്രഷൻ കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കംപ്രഷൻ എത്രയാണ് ഉള്ളതെന്നൊക്കെ നമുക്ക് ചെക്ക് ചെയ്യണം. അതിനായിട്ട് നമുക്ക് പ്ലഗും കോയിലും നമുക്ക് അഴിച്ചെടുക്കണം. അപ്പോൾ അതിനുശേഷം ഞാൻ കംപ്രഷൻ ടെസ്റ്റ് ചെയ്തു. അറൗണ്ട് 150 വരുന്നുണ്ട്. പക്ഷേ 150 എന്ന് പറയുന്നത് നോർമലാണ്. 150 to 180 അറൗണ്ട് 200 വരെ വരാം. മാക്സിമം 200. അതേപോലെ തന്നെ 150 ബിലോ ആണെങ്കിൽ നമുക്ക് കംപ്രഷൻ കുറവാണെന്ന് നമുക്ക് ഡീൽ ചെയ്യാം. പക്ഷേ ഇത് കംപ്രഷൻ അത്യാവശ്യത്തിന് എല്ലാ സിലിണ്ടറിലും സെയിം തന്നെയാണുള്ളത്. പിന്നെ നമ്മൾ അതേമാതിരി തന്നെ ഇതിൻ്റെ പ്ലഗും കോയിലും നമുക്ക് മാറുന്നുണ്ട് ഈ വാഹനത്തിൻ്റെ. കാരണം എന്ന് പറയുന്നത് പ്ലഗ് ഏജ്ഡ് കണ്ടീഷനാണ്, ബാഡ്ലിയാണ്. പക്ഷേ നമ്മളിത് എങ്ങനെയാണ് ഇഗ്നിഷൻ കോയിലെന്ന് ഞാൻ കൺഫേം ചെയ്തതെന്ന് പറയുന്നത്, കൺഫേം എങ്ങനെയാണ് ചെയ്തതെന്ന് വെച്ചാൽ നമുക്കിത് സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫോൾട്ട് ജമ്പ് ആകുന്നത് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ഇത് ഇഗ്നിഷൻ കോയിലും അതേമാതിരി തന്നെ സ്പാർക്ക് പ്ലഗും ഞാൻ 8ാമത്തേൽ നിന്നുള്ളത് മാറ്റിയിട്ട് ഞാൻ 6ാമത്തേലിട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കൺഫേം ചെയ്തത്. അതേപോലെ തന്നെ അതിൻ്റെ പ്ലഗ് പഴയ പ്ലഗും പുതിയ പ്ലഗുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഇതൊക്കെ മാറി, പ്ലഗും മാറി, അതേപോലെ തന്നെ കോയിലും മാറി. അപ്പോൾ എക്സാക്ട്ലി ഈ വാഹനത്തിന് കംപ്ലൈൻറ്റ് ഉള്ളതെന്ന് പറയുന്നത് ഇഗ്നിഷൻ കോയിലാണ്. അപ്പോൾ അതേമാതിരി തന്നെ ഞാനിതിൻ്റെ ഇഗ്നിഷൻ കോയിലും മാറിയിട്ടുണ്ട്, അതേമാതിരി തന്നെ എല്ലാ പ്ലഗും മാറിയിട്ടുണ്ട്. അപ്പോൾ കോമൺ ഒരു കംപ്ലൈൻറ്റ് വരുന്നത് തന്നെയാണ് ഇതിൻ്റെ. അതേമാതിരി തന്നെ ഞാനിതെല്ലാം ഫിറ്റ് ചെയ്തതിന് ശേഷം വാഹനം ഡ്രൈവ് ചെയ്തു. ഇപ്പോൾ ഓടിക്കുന്നതിനോ കാര്യങ്ങൾക്കോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. നല്ല ഡ്രൈവിംഗ് കംഫർട്ട് തന്നെ നമുക്ക് വാഹനത്തിൽ കിട്ടുന്നുണ്ട്. പിന്നെ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവാറുണ്ട്, ഈ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് റെക്ടിഫൈ ചെയ്യുന്നത്. അതേമാതിരി തന്നെ നിങ്ങളുടെ കയ്യിൽ ഏതാണ് സ്കാനർ ഉപയോഗിക്കുന്നത്. ഞാൻ പറഞ്ഞു നമുക്കിതിൻ്റെ പോർഷയുടെ ഒറിജിനൽ സ്കാനർ തന്നെയുണ്ട്. പിന്നെ അത് കൂടാതെ തന്നെ നമുക്ക് മാക്സിസ് എന്ന് പറയുന്നത്, മാക്സിസിലാണ് നമ്മൾ കൂടുതലും നമ്മൾ ചെയ്യുന്നത്. കാരണം നമുക്കൊരു ക്വിക്ക് റെസ്പോൺസ് എന്ന് പറയുന്നത് നമുക്ക് മാക്സിസിൽ തന്നെ സാധ്യമാണ്. അപ്പോൾ ഈ വാഹനത്തിൽ ഓടിക്കുന്നതിനും ചെക്ക് എഞ്ചിൻ ലൈറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഡ്രൈവിംഗ് ഒക്കെ നല്ല ക്ലിയർ തന്നെയാണ്. അപ്പോൾ അതേമാതിരി തന്നെ നിങ്ങളുടെ വാഹനം ഏത് ജർമ്മൻ വാഹനമാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് സന്ദർശിക്കാവുന്ന ഒരു വർക്ക്ഷോപ്പാണ് അബുദാബിയിലുള്ള ആര്യ പ്രീമിയം എന്ന് പറയുന്നത്. അപ്പോൾ ആര്യ പ്രീമിയം എന്ന് പറയുന്നത് എല്ലാത്തരം ജർമ്മൻ കാറുകളുടെയും മിതമായ നിരക്കിൽ നിങ്ങൾക്ക് സർവീസ് ഇവിടെ സാധ്യമാണ്. ഇവരുടെ തന്നെ ഒരു പാക്കേജും കൂടി, സർവീസ് പാക്കേജും കൂടി ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വാഹനം ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ദുബായിലാണ് നിങ്ങളുടെ വാഹനമെങ്കിൽ നിങ്ങൾക്ക് ദുബായിലും സന്ദർശിക്കാം. ദുബായിലും ആര്യ ഓട്ടോ സർവീസ് സെൻറ്റർ എന്നുള്ള മറ്റൊരു സ്ഥാപനം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് സർവീസും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ഇനി നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവോ ആരെങ്കിലും ഇങ്ങനെയുള്ള ജോലി ചെയ്യുന്നവർ ഉണ്ടെങ്കിൽ അവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേമാതിരി തന്നെ വിദേശ രാജ്യങ്ങളിലോട്ട് പുതുതായിട്ട് ടെക്നീഷ്യന്മാർ ആരെങ്കിലും ജോലിക്ക് വരുന്നുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പാണ് ഇങ്ങനെയുള്ളവർക്ക് ഈ ചാനൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നു, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ അതേമാതിരി ഉള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഞാൻ ഈ വാഹനത്തിൽ മാറിയിരിക്കുന്ന ഇഗ്നിഷൻ കോയിലും കൂട്ടത്തിൽ സ്പാർക്ക് പ്ലഗും കൂടി മാറിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ സ്പാർക്ക് പ്ലഗ് ഫോൾട്ടി ആയിരുന്നില്ല, ഇഗ്നിഷൻ കോയിലായിരുന്നു ഫോൾട്ടി. സ്പാർക്ക് പ്ലഗ് സർവീസ് അടുത്ത കാലത്തൊന്നും സ്പാർക്ക് പ്ലഗ് സർവീസ് ചെയ്യാത്തത് കാരണം കൂട്ടത്തിൽ സ്പാർക്ക് പ്ലഗ് നമ്മൾ മാറിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ അതേമാതിരി തന്നെ ഇപ്പം ആകെ ഒരു സിലിണ്ടറിൽ മാത്രം മിസ്ഫയറിങ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മളെപ്പോഴും പ്ലഗ് മാറുന്ന സമയത്ത് എല്ലാ പ്ലഗും മാറാൻ ശ്രമിക്കുക. കാരണം പിന്നെ ഒരു റിപ്പീറ്റ് ജോബ് അതുമായിട്ട് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് കംപ്ലീറ്റ് മാറുന്നത്. ഞാൻ അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പം നിങ്ങളുടെ വാഹനത്തിൽ ബാങ്ക് 2ൻ്റെ എല്ലാ സിലിണ്ടറിലും മിസ്ഫയറിങ് ഫോൾട്ട് രജിസ്റ്റർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് മറ്റൊരു കോമൺ കംപ്ലയിൻറ്റും കൂടി ഉണ്ട്. അത് എന്താണെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് ദ ചാനൽ.